ഹായ് ഓൾ, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് എയർ ക്വാളിറ്റി മാനേജ്മെൻറ്റിലെ 5th മൊഡ്യൂളിൽ വരുന്ന 3rd ചാപ്റ്ററാണ് നാഷണൽ ആംബിയൻ എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് NAAQS. യൂണിവേഴ്സിറ്റി എക്സാമിനേഷന് റിപ്പീറ്റഡായിട്ട് ചോദിച്ചിട്ടുള്ളതാണ് എക്സ്പ്ലെയിൻ അബൌട്ട് നാഷണൽ ആംബിയൻ എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് എന്നുള്ളൊരു ടോപ്പിക്ക്. സോ എന്താണ് ആംബിയൻ എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ്, നാഷണൽ ആംബിയൻ എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് എന്താണ്, എന്തൊക്കെയാണ് ഇതിലുള്ള കൺസിഡറേഷൻസ്, ആ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ആംബിയൻ എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ കണ്ടീഷൻ ഓർ ക്വാളിറ്റി ഓഫ് എയർ സറൗണ്ടിങ് അസ്, നമ്മുടെ സറൗണ്ട് ചെയ്യുന്ന എയറിന് അല്ലെങ്കിൽ നമ്മുടെ എൻവറോൺമെൻറ്റിലുള്ള എയറിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ കണ്ടീഷൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി നിലനിർത്താൻ വേണ്ടി നമ്മൾ ജനറേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള സ്റ്റാൻഡേർഡ്സ് ആണ് എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ്, ആംബിയൻ എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്. നമുക്കറിയാം പലതരത്തിൽ പല പൊല്യൂഷൻസ്, എയർ പൊല്യൂഷനായാലും വാട്ടർ പൊല്യൂഷനായാലും ഇത്തരത്തിൽ പല പൊല്യൂഷൻസ് ഉണ്ട്. സോ ഏത് പൊല്യൂഷനാണെങ്കിലും അതിനെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പെർട്ടിക്കുലർ എലമെൻറ്റിൻ്റെ ക്വാളിറ്റി എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പലതരത്തിലുള്ള റൂൾസ്, റെഗുലേഷൻസ്, സ്റ്റാൻഡേർഡ്സ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. സോ അത്തരത്തിൽ എയർ ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് ജനറേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റാൻഡേർഡ്സിനെയാണ് ആംബിയൻ എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്. അതിൽ തന്നെ നമുക്ക് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് നാഷണൽ ആംബിയൻ എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് എന്താണ് എന്നുള്ളതാണ്. സോ ഈ ഒരു നാഷണൽ എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ്, ആംബിയൻ എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് ഏകദേശം ഒരു 6 പൊല്യൂട്ടൻസിൻ്റെ, സ്മോഗ്, ആസിഡ് റെയിൻ, അതുപോലെ തന്നെ മറ്റു ഹസാർഡസ് ആക്ടിവിറ്റീസ് ജനറേറ്റ് ചെയ്യുന്ന 6 പൊല്യൂട്ടൻസിൻ്റെ അറ്റ്മോസ്ഫിയറിക് കോൺസെൻട്രേഷൻസ് ലിമിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തുള്ള സ്റ്റാൻഡേർഡ്സിനെയാണ് നമ്മൾ NAAQS, നാഷണൽ ആംബിയൻ എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്. ലിമിറ്റ്സ് ഓൺ അറ്റ്മോസ്ഫിയറിക് കോൺസെൻട്രേഷൻ ഓഫ് 6 പൊല്യൂട്ടൻസ് ദാറ്റ് കോസ് സ്മോക്ക്, ആസിഡ് റെയിൻ ആൻഡ് അതർ ഹസാർഡ്സ്. ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ഉണ്ടാകാതിരിക്കാൻ 6 പൊല്യൂട്ടൻസിന് അല്ലെങ്കിൽ 6 പൊല്യൂട്ടൻസിൻ്റെ അറ്റ്മോസ്ഫിയറിക് കോൺസെൻട്രേഷൻ ലിമിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സ്റ്റാൻഡേർഡ്സ് ആണ് നമ്മളിവിടെ ഈ ഒരു സെഷനിൽ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത് US എൻവറോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ ഏജൻസി, EPA, എൻവറോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ ഏജൻസി ഓഫ് US ആണ്. ഇതിൻ്റെ ഒരു ഇനീഷ്യേഷൻ, എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സിൻ്റെ ഇനീഷ്യേഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. ആൻഡ് അതിൻ്റെ ഒരു ബേസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലീൻ എയർ ആക്ട് എന്നുള്ളതാണ്. സോ ക്ലീൻ എയർ ആക്ടിൻ്റെ ബേസിസിൽ എൻവറോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ ഏജൻസിയാണ് ഈ ഒരു ആംബിയൻ എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സിന് രൂപം കൊടുത്തിട്ടുള്ളത്. ഓക്കെ, സോ ദീസ് ആർ ദി സ്റ്റാൻഡേർഡ്സ് ഓഫ് ആംബിയൻ എയർ ക്വാളിറ്റി ഫോർമുലേറ്റഡ് ബൈ സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്. സോ ഈ ഒരു ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് നമ്മുടെ നാഷണൽ ലെവലിൽ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഫോർമുലേറ്റ് ചെയ്തിട്ടുള്ളത് സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, CPCB എന്ന് പറയുന്ന വിങ്ങാണ്. നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡുണ്ട്. അത്തരത്തിൽ നമ്മുടെ കേന്ദ്ര പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ് ഈ ഒരു ആംബിയൻ എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സിന് വേണ്ട പ്രൊസീഡിങ്സ് നമ്മുടെ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. സോ അതിൻ്റെ ഒരു ബേസിക് ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലീൻ എയർ ആക്ടിൻ്റെ ബേസിസിൽ എൻവറോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ ഏജൻസിയാണ് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിൽ അത് CPCB ആണ് വർക്കൗട്ട് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ നാഷണൽ വൈഡായിട്ട് നമ്മുടെ ഔട്ട്ഡോർ എയർ ക്വാളിറ്റി, ഇൻഡോർ എയർ ക്വാളിറ്റിക്കല്ല, ഔട്ട്ഡോർ എയർ ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് ജനറേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ള സ്റ്റാൻഡേർഡ്സാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ ഫോർ ആംബിയൻ എയർ ക്വാളിറ്റി, ക്ലീൻ എയർ ആക്ട് എസ്റ്റാബ്ലിഷ്ഡ് 2 types ഓഫ് സ്റ്റാൻഡേർഡ്സ്. സോ നമ്മൾ ഈ പറഞ്ഞ എയർ ക്വാളിറ്റിക്ക്, ആംബിയൻറ്റ് എയർ ക്വാളിറ്റി എൻഷുർ ചെയ്യാൻ അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ, ഡെവലപ്പ് ചെയ്യാൻ 2 മേജർ സ്റ്റാൻഡേർഡ്സാണ് ക്ലീൻ എയർ ആക്ട് ബേസിസിൽ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതാണ് പ്രൈമറി ആൻഡ് സെക്കൻഡറി സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്. പ്രൈമറി സ്റ്റാൻഡേർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മുടെ ഈ ഒരു എയർ ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് അല്ലെങ്കിൽ അതിനു വേണ്ട ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യുന്നതിൻ്റെ ഏറ്റവും മേജർ അല്ലെങ്കിൽ ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ലിവിങ് ബീയിങ്സിൻ്റെ പ്രൊട്ടക്ഷൻ, ഹെൽത്ത്
അല്ലെങ്കിൽ അവയുടെ മറ്റ് തരത്തിൽ അവയ്ക്ക് ഇഷ്യൂസ് വരാത്ത രീതിയിൽ ഈ ഒരു പൊല്യൂട്ടൻറ്റിനെ മാനേജ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ബേസിക് കൺസിഡറേഷൻ. സോ പ്രൈമറി സ്റ്റാൻഡേർഡ്സിൽ വരുന്നത് ടു പ്രൊട്ടക്ട് ദ ഹെൽത്ത് ഓഫ് സെൻസിറ്റീവ് പോപ്പുലേഷൻസ് സച്ച് ആസ് ആസ്മാറ്റിക്സ്, ചിൽഡ്രൻ ആൻഡ് എൽഡർലി. ആസ്മ പോലുള്ള രോഗങ്ങളുള്ളവർ, അതുപോലെ തന്നെ കുട്ടികൾ ആൻഡ് വയോധികർ, പ്രായമായവർ, ഇവർക്ക് ഹെൽത്ത് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് പ്രൈമറി കൺസേൺ അല്ലെങ്കിൽ പ്രൈമറി സ്റ്റാൻഡേർഡ്സിൻ്റെ ഫസ്റ്റ് ഫീച്ചർ എന്ന് പറയുന്നത്. Second one, provide minimum level of air quality necessary to keep people from becoming ill. Minimum level of air quality to keep people from becoming ill. രോഗാവസ്ഥയിലേക്ക് എത്താതിരിക്കാൻ വേണ്ട മിനിമം എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് അല്ലെങ്കിൽ മിനിമം ക്വാളിറ്റി ഓഫ് എയർ എൻഷുർ ചെയ്യുക, പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് സെക്കൻഡ് ഫാക്ട് എന്ന് പറയുന്നത്. ആൻഡ് തേർഡ് വൺ, എയിംഡ് അറ്റ് പ്രൊട്ടക്റ്റിംഗ് പബ്ലിക് ഹെൽത്ത്. യൂഷ്വലി എല്ലാവരുടെയും പബ്ലിക് ഹെൽത്ത് പ്രൊട്ടക്ഷനാണ് പ്രൈമറി സ്റ്റാൻഡേർഡ്സിൽ വരുന്ന തേർഡ് ഫീച്ചേഴ്സ്. സോ ഫസ്റ്റ് വൺ, ആസ്മ അതുപോലെ രോഗങ്ങളുള്ളവർ, കുട്ടികൾ, പ്രായമായവർ, ഇവരുടെ ഒരു ഹെൽത്ത് പ്രൊട്ടക്ഷൻ. സെക്കൻഡ് വൺ, മിനിമം എയർ ക്വാളിറ്റി, രോഗാവസ്ഥയിലേക്ക് എത്തുന്ന തരത്തിലുള്ള പൊല്യൂട്ടൻസ് ഇല്ലാത്തൊരു മിനിമം എയർ ക്വാളിറ്റി എൻഷുർ ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് തേർഡ് വൺ, കോമൺ പബ്ലിക് ഹെൽത്ത് പ്രൊട്ടക്ഷൻ എന്നുള്ളതാണ്. ഓക്കെ, സെക്കൻഡ് സ്റ്റാൻഡേർഡ്സ് അല്ലെങ്കിൽ സെക്കൻഡറി സ്റ്റാൻഡേർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയിംഡ് ടു പ്രൊട്ടക്ഷൻ ഓഫ് പബ്ലിക് വെൽഫെയർ ആൻഡ് പ്രിവെൻഷൻ ഓഫ് ഡാമേജ് ടു ആനിമൽസ്, പ്ലാന്റ്സ് ആൻഡ് പ്രോപ്പർട്ടി. സോ ഫസ്റ്റ് പ്രയോറിറ്റി അല്ലെങ്കിൽ പ്രൈമറി സ്റ്റാൻഡേർഡ്സിൽ നമ്മൾ ഹ്യൂമൻ ബീയിങ്സിൻ്റെ കേസാണ് കൺസിഡർ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് സ്റ്റാൻഡേർഡ്സിൽ അല്ലെങ്കിൽ സെക്കൻഡറി സ്റ്റാൻഡേർഡ്സിൽ വരുമ്പോൾ ഡാമേജസ് ടു ആനിമൽസ്, പ്ലാന്റ്സ് ആൻഡ് പ്രോപ്പർട്ടി, ആനിമൽസിന്, പ്ലാന്റ്സ്, പ്രോപ്പർട്ടീസിന്, അവയ്ക്ക് എയർ പൊല്യൂഷൻ കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഡിറ്റീരിയേഷൻ, ഇവയെല്ലാം പ്രിവെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻസാണ് സെക്കൻഡറി സ്റ്റാൻഡേർഡ്സ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇത്രയുമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 2 സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്. സോ എന്താണ് ആംബിയൻറ്റ് എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് എന്നുള്ളൊരു ഇനീഷ്യൽ ഡെഫിനിഷൻ നമ്മളവിടെ പറഞ്ഞു. അതിൽ നിന്നും നാഷണൽ ആംബിയൻറ്റ് എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് എന്താണ്, എങ്ങനെയാണ് അത് ഒറിജിനേറ്റ് ചെയ്തത്, ഇന്ത്യയിൽ എവിടെയാണ് അല്ലെങ്കിൽ ഏത് വിങ്ങാണ് ഇത് മാനേജ് ചെയ്യുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു. ആൻഡ് അതിന് ശേഷം നമ്മൾ ഡിസ്കസ് ചെയ്തത് പ്രൈമറി ആൻഡ് സെക്കൻഡറി സ്റ്റാൻഡേർഡ്സ് എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ ആൾറെഡി പറഞ്ഞ ഒരു ഫാക്ടർ, അതായത് 6 പൊല്യൂട്ടൻസിൻ്റെ പ്രസൻസ് അല്ലെങ്കിൽ 6 പൊല്യൂട്ടൻസിൻ്റെ ആക്ഷൻസിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഈ ഒരു സ്റ്റാൻഡേർഡ്സ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞു. സോ ആ 6 പ്രിൻസിപ്പൽ പൊല്യൂട്ടൻസിനെ നമ്മൾ ക്രൈറ്റീരിയ പൊല്യൂട്ടൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. കാരണം ഈ ഒരു ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് ബേസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു പൊല്യൂട്ടൻസിന് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് അല്ലെങ്കിൽ ഇൻകോർപ്പറേറ്റ് ചെയ്തുകൊണ്ടാണ്. സോ അതിന് നമുക്ക് ആ ഒരു ക്രൈറ്റീരിയ ഡെവലപ്പ് ചെയ്യാൻ കാരണമായ പൊല്യൂട്ടൻസ് ആയതുകൊണ്ട് നമുക്കതിനെ ക്രൈറ്റീരിയ പൊല്യൂട്ടൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. ആ പൊല്യൂട്ടൻസ് ആണ് ഇതിന് താഴെ കാണിച്ചിട്ടുള്ളത്. കാർബൺ മോണോക്സൈഡ്, ലെഡ്, പെർട്ടിക്കുലേറ്റ് മാറ്റർ, സൾഫർ ഓക്സൈഡ്സ് ആൻഡ് ഗ്രൗണ്ട് ലെവൽ ഓസോൺ. കാർബൺ മോണോക്സൈഡ്, ലെഡ്, പെർട്ടിക്കുലേറ്റ് മാറ്റർ, സൾഫർ ഓക്സൈഡ് ആൻഡ് ഗ്രൗണ്ട് ലെവൽ ഓസോൺ എന്ന് പറയുന്നതാണ് NAAQSൽ നമ്മൾ കൺസിഡർ ചെയ്തിട്ടുള്ള 6 ഇമ്പോർട്ടൻറ്റ് പൊല്യൂട്ടൻസ്. ഓക്കെ, സോ ഈ പൊല്യൂട്ടൻസ് യൂഷ്വലി ഒരുപാട് സോഴ്സസിൽ നിന്നും ജനറേറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ജസ്റ്റ് ലൈക്ക് ഇൻഡസ്ട്രീസിൽ നിന്ന്, മൈനിങ് ഏരിയാസ്, അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസിൽ നിന്ന്, ഇലക്ട്രിസിറ്റി ജനറേഷൻ ഏരിയാസിൽ, അഗ്രികൾച്ചർ ഏരിയാസിൽ, അതുപോലെ തന്നെ ഫോസിൽ ഫ്യൂവലിൻ്റെ കമ്പസ്റ്റൻ പ്രോസസ്സ് വഴിയും ഈ 6 പൊല്യൂട്ടൻസിനും ജനറേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. വിച്ച് മീൻസ് വളരെ കോമൺ ആയിട്ട് അല്ലെങ്കിൽ വളരെ വൈഡായിട്ട് ജനറേറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഒരു പൊല്യൂട്ടൻ്റ് ലിസ്റ്റാണ് ഈ 6 പ്രിൻസിപ്പൽ പൊല്യൂട്ടൻസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ ഒരു പൊല്യൂട്ടൻസിൻ്റെ സ്പ്രെഡ് അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു സ്റ്റാൻഡേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആൻഡ് ആംബിയൻറ്റ് എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് മെഷേർഡ് യൂസിങ് പൊല്യൂട്ടൻ സ്റ്റാൻഡേർഡ് ഇൻഡെക്സ് PSI. ഒരു അഡീഷണൽ പോയിൻ്റ് ആയിട്ട് പറഞ്ഞത് PSI എന്ന് പറയുന്ന പൊല്യൂട്ടൻ സ്റ്റാൻഡേർഡ് ഇൻഡെക്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആംബിയൻറ്റ് എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് മെഷർ ചെയ്യുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് നമ്മളിവിടെ പറയുന്നത് ആംബിയൻറ്റ് എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് ഇൻ ഇന്ത്യയിലുള്ള ആംബിയൻറ്റ് എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സിൻ്റെ ഒരു ഡിസ്കഷനാണ് ഫർദർ നമ്മളിവിടെ ചെയ്യുന്നത്. സോ നമ്മൾ ആൾറെഡി പറഞ്ഞ പോലെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ CPCB ആണ്, സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ് ഈ ഒരു എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സും അതിൻ്റെ ഫർദർ മാനേജ്മെൻറ്റും ചെയ്യുന്നത്. ഓക്കെ, സോ 1981 എയർ ആക്ടിൻ്റെ ബേസിസിലാണ് നമ്മുടെ ഗവൺമെൻറ് ഈ ഒരു
സ്റ്റാൻഡേർഡ്സ് ജനറേറ്റ് ചെയ്തിട്ടുള്ളത് ഫോർ അറസ്റ്റിംഗ് ദ ഡിറ്റീരിയറേഷൻ ഓഫ് എയർ ക്വാളിറ്റി. അറസ്റ്റിംഗ് ദി ഡിറ്റീരിയറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, എയർ ക്വാളിറ്റി തകരാതിരിക്കുക അല്ലെങ്കിൽ അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ആ ഒരു ക്വാളിറ്റി മെഷേഴ്സ്, ദാറ്റ് ഈസ് ആംബിയൻറ്റ് എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ എയർ ആക്ട് ഡിസ്ക്രൈബ്സ് മെയിൻ ഫങ്ഷൻസ് ഓഫ് CPCB ആസ് ഫോളോസ്. സോ നമ്മുടെ ഈ ഒരു എയർ ആക്ട് ബേസിലാണ് നമ്മുടെ എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് ജനറേറ്റ് ചെയ്തിട്ടുള്ളത്. സോ സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഏതൊക്കെ തരത്തിലാണ് ആ ഫങ്ഷൻസിനെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളതെന്നാണ് താഴത്ത് കാണിക്കുന്നത്. ഓക്കെ, സോ ഫസ്റ്റ് വൺ, ടു അഡ്വൈസ് ദ സെൻട്രൽ ഗവൺമെൻറ് ഓൺ മെനി കൺസേണിംഗ് ദി ഇംപ്രൂവ്മെൻറ്റ് ഓഫ് ക്വാളിറ്റി ദ എയർ ആൻഡ് പ്രിവെൻഷൻ, കൺട്രോൾ ആൻഡ് ആംബിയൻറ്റ് എയർ പൊല്യൂഷൻ, അബാറ്റ്മെൻറ്റ് ഓഫ് എയർ പൊല്യൂഷൻ. സെൻട്രൽ ഗവൺമെൻറ് എയർ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുന്നതിനും മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും വേണ്ടിയിട്ട് അവിടെ സംഭവിക്കുന്ന എയർ പൊല്യൂഷൻ പ്രിവെൻഷൻ മെത്തേഡ്സ്, കൺട്രോൾ മെത്തേഡ്സ്, അല്ലെങ്കിൽ അത് തടസ്സം വരുത്തുന്ന അല്ലെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യുന്ന എയർ പൊല്യൂഷൻ്റെ സാധ്യതകൾ പ്രിവെൻറ്റ് ചെയ്യുന്ന എല്ലാ ആക്ടിവിറ്റീസിനും വേണ്ട പ്രോപ്പർ ഐഡിയാസ്, അഡ്വൈസസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഫസ്റ്റ് ഫങ്ഷനായിട്ട് പറയുന്നത്. ക്വാളിറ്റി ഓഫ് എയർ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എയർ ക്വാളിറ്റി അല്ലെങ്കിൽ എയർ പൊല്യൂഷൻ പ്രിവെൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ കൺട്രോളിങ് മെത്തേഡ്സ് എന്തൊക്കെയാണെന്നുള്ള അഡ്വൈസസ് അത് റെഗുലറായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഫീച്ചർ. സെക്കൻഡ് വൺ, ടു പ്ലാൻ ആൻഡ് കോസ് ടു ബി എക്സിക്യൂട്ടഡ് എ നാഷണൽ വൈഡ് പ്രോഗ്രാം ഫോർ പ്രിവെൻഷൻ, കൺട്രോൾ ആൻഡ് അബാറ്റ്മെൻറ്റ് ഓഫ് എയർ പൊല്യൂഷൻ. അതായത് നമ്മുടെ ഈ ഒരു ഫസ്റ്റ് പോയിന്റിൽ പറഞ്ഞ പ്രിവെൻഷൻ, കൺട്രോൾ, അബാറ്റ്മെൻറ്റ് മെഷേഴ്സ്, അതിന് വേണ്ട പ്ലാൻ അല്ലെങ്കിൽ അതിൻ്റെ കോസ് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് സെക്കൻഡ് ഫങ്ഷനായിട്ട് പറയുന്നത്. മീൻസ് ഈ ഒരു എയർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ട അല്ലെങ്കിൽ അതിന് വേണ്ട ആക്ടിവിറ്റീസ് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്നുള്ള പ്ലാൻ, അല്ലെങ്കിൽ അതെന്തിന് ചെയ്യുന്നു എന്നുള്ള ഒരു ഡെഫിനിഷൻ, അത് മാക്സിമം നാഷണൽ വൈഡായിട്ട് പ്രൊവൈഡ് ചെയ്യുക അല്ലെങ്കിൽ സെർവ് ചെയ്യുക എന്നുള്ളതാണ് സെക്കൻഡ് ഫംഗ്ഷനായിട്ട് പറയുന്നത്. ദെൻ തേർഡ് വൺ, ടു പ്രൊവൈഡ് ടെക്നിക്കൽ അസിസ്റ്റൻസ് ആൻഡ് ഗൈഡൻസ് ടു സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്. ഓക്കെ, ടെക്നിക്കൽ അതുപോലെ തന്നെ ഗൈഡൻസ്, ടെക്നിക്കലായിട്ടുള്ള അസിസ്റ്റൻസും അതല്ലാത്ത ഗൈഡൻസും അതിന് വേണ്ട നിർദ്ദേശങ്ങളും സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് കൊടുക്കും എന്നുള്ളതാണ് തേർഡ് ഫംഗ്ഷനായിട്ട് പറയുന്നത്. ദെൻ ടു ക്യാരി ഔട്ട് ആൻഡ് സ്പോൺസർ ഇൻവെസ്റ്റിഗേഷൻസ് ആൻഡ് റിസർച്ച് റിലേറ്റഡ് ടു പ്രിവെൻറ്റിംഗ്, കൺട്രോൾ ആൻഡ് അബാറ്റ്മെൻറ്റ് ഓഫ് എയർ പൊല്യൂഷൻ. ഇൻവെസ്റ്റിഗേഷൻസും റിസർച്ചസും അതിന് വേണ്ട ഇനീഷ്യൽ സപ്പോർട്ട് അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുക ഓരോ ഏരിയയിലെയും, ഓരോ സെൻട്രൽ ഗവൺമെൻറ്, ഓരോ സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് അല്ലെങ്കിൽ ഓരോ പെർട്ടിക്കുലർ ലൊക്കാലിറ്റിയിലുമുള്ള എയർ ക്വാളിറ്റി മോണിറ്ററിങ്ങിൻ്റെ അല്ലെങ്കിൽ എയർ ക്വാളിറ്റി എൻഷുർ ചെയ്യുന്നതിൻ്റെ ബേസിസിൽ എയർ പൊല്യൂഷൻ പ്രിവെൻഷൻ അല്ലെങ്കിൽ എയർ പൊല്യൂഷൻ കൺട്രോൾ, അതുപോലെ തന്നെ അബാറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കുറയ്ക്കുന്ന, ശമനം വരുത്തുന്ന ആ ഒരു പ്രോസസ്സ്, അതിന് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസും റിസർച്ചും മാനേജ് ചെയ്യുക, ലീഡ് ചെയ്യുക എന്നുള്ളതാണ് ഫോർത്ത് ഫംഗ്ഷനായിട്ട് പറയുന്നത്. ദെൻ ഫിഫ്ത്ത് വൺ, ടു കളക്ട്, കമ്പൈൽ ആൻഡ് പബ്ലിഷ് ടെക്നിക്കൽ ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഡാറ്റ റിലേറ്റഡ് ടു എയർ പൊല്യൂഷൻ. എയർ പൊല്യൂഷനായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ടെക്നിക്കൽ അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡാറ്റാസ് കളക്ട് ചെയ്ത് അത് മാക്സിമം പബ്ലിക്കിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഫിഫ്ത്ത് ഫംഗ്ഷൻ. ദെൻ സിക്സ്ത് വൺ, ടു ലേ ഡൗൺ ആനുവൽ സ്റ്റാൻഡേർഡ്സ് ഫോർ ക്വാളിറ്റി ഓഫ് എയർ. ആനുവൽ എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് എന്താണെന്നുള്ളത് ഡിഫൈൻ ചെയ്ത് എൻഷുർ ചെയ്യുക എന്നുള്ളതും ഈ ഒരു CPCB അല്ലെങ്കിൽ നാഷണൽ ആംബിയൻറ്റ് എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സിൽ CPCB ഫോളോ ചെയ്യേണ്ട ഫങ്ഷൻസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഓക്കെ, സോ ഇപ്പോൾ ഈ ഡിസ്കസ് ചെയ്ത 6 ഫങ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് എയർ ക്വാളിറ്റി എൻഷുർ ചെയ്യാൻ വേണ്ട സ്റ്റാൻഡേർഡ്സ് സെറ്റ് ചെയ്യാൻ വേണ്ട ഒരു പവർ അല്ലെങ്കിൽ എംപവറാണ് അവിടെ കാണിക്കുന്നത്. അതായത് നിർബന്ധമായിട്ടും സെൻട്രൽ ഗവൺമെൻറ് പൊല്യൂഷൻ കൺട്രോൾ ചെയ്ത് എയർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ട സ്റ്റാൻഡേർഡ്സ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ട ആ ഒരു ആക്ഷൻ പ്ലാൻ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഫങ്ഷൻ അല്ലെങ്കിൽ അതാണ് ജോബ് ഡ്യൂട്ടി എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഈ ഡിസ്കസ് ചെയ്ത ആ ഒരു സെക്ഷനിൽ നിന്നും പറയുന്നത്. സോ ഈ സെൻട്രൽ ഗവൺമെൻറ് പറയുന്ന അല്ലെങ്കിൽ പ്രൊവൈഡ് ചെയ്യുന്ന നിർദ്ദേശമനുസരിച്ച് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനും ഒരുപാടധികം ഫങ്ഷൻസ് ഉണ്ട്. സോ ഡിക്ലെയർ എയർ പൊല്യൂഷൻ കൺട്രോൾ ഏരിയാസ്, അതുപോലെ തന്നെ പ്രൊഹിബിറ്റ് ദ യൂസ് ഓഫ് എനി ഫ്യൂവൽ ഓർ ബേണിംഗ് ഓഫ് എനി മെറ്റീരിയൽ കോസിങ് എയർ പൊല്യൂഷൻ. അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ
പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ആക്ഷൻ പ്ലാൻ പ്രകാരം സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഉള്ള എംപവറിങ് അല്ലെങ്കിൽ പവേഴ്സ് എന്തൊക്കെയാണ് ഈ ഒരു പൊല്യൂഷൻ കൺട്രോളിൽ ആംബിയൻ്റ് എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സിൽ എന്നുള്ളതാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അതായത് എയർ പൊല്യൂഷൻ കൺട്രോൾ ഏരിയാസ് ഏതൊക്കെയാണ് ഒരു സ്റ്റേറ്റിലുള്ളത് എന്ന് ഡിക്ലെയർ ചെയ്യുക. അതുപോലെ തന്നെ എയർ പൊല്യൂഷന് കാരണമാവുന്ന ഫ്യുവൽ അല്ലെങ്കിൽ മറ്റ് ബേണിങ്ങുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കി കണ്ടെത്തി അതിനെ പ്രൊഹിബിറ്റ് ചെയ്യുക എന്നുള്ളതും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പവേഴ്സിൽ വരുന്നതാണ്. ദ ഓഫീസേഴ്സ് ഓഫ് സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ആർ എംപവേർഡ് ടു ഒബ്റ്റെയിൻ ഇൻഫർമേഷൻ റിലേറ്റിംഗ് ടു എയർ പൊല്യൂഷൻ. എയർ പൊല്യൂഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇൻഫോർമേഷൻസ് കളക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഏരിയാസ് ഇൻസ്പെക്റ്റ് ചെയ്യുക. എയർ പൊല്യൂഷൻ്റെ കാര്യങ്ങൾ എന്താണ്, അവിടെ നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഇൻസ്പെക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ടേക്ക് സാമ്പിൾസ് ഓഫ് എമിഷൻ ഫ്രം സോഴ്സ് ഓഫ് അനാലിസിസ്. നമ്മൾ അനലൈസ് ചെയ്യുന്ന സോഴ്സിൽ നിന്നും സാമ്പിൾസ്, എമിഷൻ സോഴ്സസിൽ നിന്നും സാമ്പിൾസ് കളക്ട് ചെയ്യുക എന്നുള്ളതും സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അവിടെ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഓഫീസേഴ്സിൻ്റെ വർക്ക് ഡ്യൂട്ടിയിൽ വരുന്നതാണ്. ഓക്കെ, and the state pollution control boards authorized to issue directions and take necessary steps for proper implementation of act. So നമ്മൾ ഈ പറഞ്ഞ നാഷണൽ ആംബിയൻ്റ് എയർ ക്വാളിറ്റി ആക്റ്റിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ട പ്രോപ്പർ മെഷേഴ്സ് എടുക്കുക എന്നുള്ളത് തന്നെയാണ് സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഒരു നെക്സ്റ്റ് ഡ്യൂട്ടി എന്ന് പറഞ്ഞത്. അതായത് ഇൻഡസ്ട്രീസ് അല്ലെങ്കിൽ ഇത്തരത്തിൽ പൊല്യൂഷൻ കോസ് ചെയ്യപ്പെടുന്ന പ്രോസസ്സുകൾ ഇവയെല്ലാം റെഗുലേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ക്ലോസ് ചെയ്യുക, പ്രൊഹിബിറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു എലമെൻറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ചില ഏരിയാസിൽ അല്ലെങ്കിൽ ചില ഫാക്ടറി അല്ലെങ്കിൽ ഇൻഡസ്ട്രീസിലെല്ലാം നമ്മൾ ഈ ഒരു പൊല്യൂഷൻ ചെക്കിങ്, പൊല്യൂഷൻ കൺട്രോൾ മെഷേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളൊരു നെസസറി സ്റ്റെപ്സ് ചെക്കിങ് ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നടത്തും. ദെൻ അതല്ല അവരതിൽ പ്രോപ്പറായിട്ട് ലോസ് ഫോളോ ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് തന്നെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 6 month ഡ്യൂറേഷൻ്റെ ഉള്ളിൽ അവർ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നിർദ്ദേശിച്ചിട്ടില്ല അല്ലെങ്കിൽ അവർ പറയുന്ന റൂൾ പ്രകാരമുള്ള കാര്യങ്ങൾ എൻഷുർ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പിക്കാൻ ഉള്ളൊരു കാപ്പബിലിറ്റി കൂടെ നമ്മുടെ സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനുണ്ട്. സോ ഒന്നും കൂടെ ബ്രീഫായിട്ട് ഈ ഒരു സെഷൻ പറയാം. അതായത് സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് ഉള്ള ഒരു ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഷണൽ വൈഡായിട്ട് എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് അല്ലെങ്കിൽ എയർ ക്വാളിറ്റി എൻഷുർ ചെയ്യുന്ന ആക്ടിവിറ്റീസ് നടപ്പിലാക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ട നിർദ്ദേശങ്ങൾ സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. സോ സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇത്തരത്തിൽ പൊല്യൂഷൻസ് സംഭവിക്കുന്ന ഏരിയാസ് ഏതൊക്കെയാണ് എന്നുള്ളത് ഡിക്ലെയർ ചെയ്യുക, കണ്ടെത്തുക. അതിനുശേഷം അവിടെ നമ്മുടെ ആ ഒരു പെർട്ടിക്കുലർ സ്റ്റേറ്റിൽ വരുന്ന പൊല്യൂഷൻ സോഴ്സസും മറ്റും കണ്ടെത്തിയിട്ട് ഫ്യൂവൽ ബേണിങ് അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ബേണിങ് ആക്ടിവിറ്റീസ് എയർ പൊല്യൂഷൻ ഉണ്ടാക്കുന്നതാണ് എന്ന് കണ്ടെത്തിക്കഴിഞ്ഞാൽ അത് പ്രൊഹിബിറ്റ് ചെയ്യുക എന്നുള്ളതെല്ലാം അവരുടെ ഡ്യൂട്ടീസാണ്. ഒരു സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലുള്ള ഓഫീസേഴ്സിൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർ പൊല്യൂഷന് റിലേറ്റ് ചെയ്തിട്ടുള്ള ഡാറ്റാസ് ഒബ്റ്റെയിൻ ചെയ്യുക, കണ്ടെത്തുക. അതുപോലെ തന്നെ പ്രിമൈസസ് ഇൻസ്പെക്റ്റ് ചെയ്യുക. ദെൻ സാമ്പിൾസ് ഇൻസ്പെക്റ്റ് ചെയ്യുന്ന ഏരിയാസിലുള്ള പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഏരിയാസിൽ നിന്നുള്ള സാമ്പിൾ കളക്ട് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ സ്റ്റെപ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് ദ ലാസ്റ്റ് വൺ ഈ ഒരു നാഷണൽ ആംബിയൻ്റ് എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് എന്താണ് എന്നുള്ളതാണ് കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു നാഷണൽ ലെവലിലുള്ള വാല്യൂ റേഞ്ചും അതിൻ്റെ കാര്യങ്ങളുമാണ് ഈ ഒരു ടാബിളിൽ കാണിച്ചിട്ടുള്ളത്. സോ അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഓരോ പൊല്യൂട്ടൻസും ഉണ്ട്. സൾഫർ ഡയോക്സൈഡ്, പെർട്ടിക്കുലേറ്റ് മാറ്റർ, ഫൈൻ പെർട്ടിക്കുലേറ്റ് മാറ്റർ, കാർബൺ മോണോക്സൈഡ്, ഓസോൺ, നൈട്രജൻ ഡയോക്സൈഡ്, ലെഡ്, ഇവയുടെ ഏതൊക്കെ ടൈപ്പ് എലമെൻറ്റ്സ് ആണ് അതിലുള്ളതെന്നും അതിൽ കാണിച്ചിട്ടുണ്ട്. പ്രൈമറി ആൻഡ് സെക്കൻഡറി കോമ്പണൻസും ഈ ഒരു പൊല്യൂട്ടൻ സ്റ്റാൻഡേർഡ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്റ്റാൻഡേർഡ് വാല്യൂസ് ജസ്റ്റ് എക്സാമ്പിളായിട്ട് സൾഫർ ഡയോക്സൈഡിൻ്റെ പ്രൈമറി ടൈപ്പിലാണെങ്കിൽ 75 parts per billion ആണ് അതിൻ്റെ സ്റ്റാൻഡേർഡ് വാല്യൂ എന്ന് പറയുന്നത്. ഏകദേശം 1 hour ടൈമിംഗ് ആണ് അതിന് വേണ്ടിയിട്ട് നമ്മുടെ എൻവിറോൺമെൻറ്റിൽ പൊല്യൂട്ടഡ് ആവാൻ അല്ലെങ്കിൽ നിലനിൽക്കാനുള്ളൊരു ടൈമിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അത്തരത്തിൽ ഓരോ പൊല്യൂട്ടൻസിൻ്റെയും ടൈപ്സ്, അതിൻ്റെ സ്റ്റാൻഡേർഡ് എമൗണ്ട്, അതുപോലെ തന്നെ ആവറേജ് ടൈമിംഗ്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ ഒരു ടേബിളിൽ കാണിച്ചിട്ടുള്ളത്. നമ്മൾ വെറുതെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് ഈ ഒരു നാഷണൽ ആംബിയൻ്റ് എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ് വാല്യൂസ് നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. സോ അതൊന്ന് ഇതിൻ്റെ കൂടെ തന്നെ അഡീഷണലായിട്ട് പഠിച്ചു വയ്ക്കുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത് നമുക്ക് ഈ ഒരു സെഷനിൽ എക്സാമിനേഷൻ പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ ഹെൽപ്ഫുള്ളായിരിക്കും. ഓക്കെ, താങ്ക് യു.